ഗോളിനെ ചെറിയ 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 ഗോളുകളായിട്ട് മാറ്റുക, എന്നിട്ട് ആ ചെറിയ ഗോൾ അച്ചീവ് ചെയ്യാൻ നോക്കുക. അതാണ് ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് വർക്കിംഗ് ആണെങ്കിൽ ഈ ഒരു മെത്തേഡ് അഡോപ്റ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. ഇനി നമുക്ക് മെയിൻ മാറ്ററിലോട്ട് വരാം. ഈ ഒരു വീഡിയോൻ്റെ മെയിൻ കണ്ടൻറ് എന്ന് പറയുന്നത് ഈ ഒരു റിവിഷൻ നോട്ട് മേക്കിംഗ് ആണ്. അപ്പോൾ ഈ ഒരു നോട്ട് ഞാൻ എങ്ങനെയാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ, ഈ ഒരു ടെക്നിക്കിൻ്റെ പേരെന്ന് പറഞ്ഞാൽ, ഹലോ, അപ്പോൾ നമ്മൾ ഈ വീഡിയോയിലെ രണ്ട് കാര്യങ്ങളാണ് ഇൻക്ലൂഡ് ആക്കിയിരിക്കുന്നത്. ഒന്ന്, ഡേ ഫൈവിലെ ഹിസ്റ്ററിയുടെ ചലഞ്ചും, പിന്നെ ഡേ സിക്സിൽ നമ്മൾ റിവിഷൻ നോട്ട് ഞാൻ എങ്ങനെയാണ് മേക്ക് ചെയ്യുന്നതിനോടെയുള്ളൊരു വീഡിയോ ആണിത്. ഇങ്ങനെ നോട്ട് മേക്ക് ചെയ്യാറുള്ളപ്പോൾ എനിക്ക് എക്സാം ടൈമിലെല്ലാം വളരെ യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടൊന്ന് ജസ്റ്റ് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കൊക്കെ ഓരോ രീതിയിലുള്ള പ്രിപ്പറേഷൻ ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു സ്റ്റൈലിൽ തന്നെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് ജസ്റ്റ് എൻ്റെ ഒരു മെത്തേഡ് പറയുന്നേ ഉള്ളൂ. ആൻഡ് ഇത് അഡോപ്റ്റ് ചെയ്യേണ്ടവർക്ക് ആ ഒരു മെത്തേഡ് ഫോളോ ചെയ്യാം. ഡേ ഫൈവിൽ നമ്മൾ രണ്ട് ടോപ്പിക്കായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. ഒന്ന് ഖിലാഫത്ത് മൂവ്മെൻ്റ് എന്ന് പറഞ്ഞ ആ ഒരു ടോപ്പിക്കും, പിന്നെ ഒന്ന് നോൺ കോപ്പറേഷൻ മൂവ്മെൻ്റ് എന്ന് പറഞ്ഞൊരു ടോപ്പിക്കാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ ഒരു വീഡിയോയുടെ ആവശ്യം എന്താണെന്ന്. ഇപ്പം അല്ലെങ്കിൽ പിന്നീടാണെങ്കിലും ഇപ്പം നമുക്ക്, എനിക്കിപ്പം ഹിസ്റ്ററി എന്ന് പറയുന്നത് കുറച്ച് ടഫായിട്ടുള്ളൊരു പോർഷനാണ്. അപ്പോൾ ഇതുപോലെ ഈ സബ്ജക്റ്റ് അല്ലെങ്കിൽ മറ്റൊരു സബ്ജക്റ്റ് ടഫായിട്ട് പഠിക്കാൻ സ്ട്രഗിള് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊരു മോട്ടിവേഷൻ എന്നുള്ള രീതിയിലാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് നമ്മൾ ഒരു വലിയ ഗോളിനെ ചെറിയ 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 ഗോളുകളായിട്ട് മാറ്റുക, എന്നിട്ട് ആ ചെറിയ ഗോൾ അച്ചീവ് ചെയ്യാൻ നോക്കുക. അതാണ് ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് മെയിൻ മാറ്ററിലോട്ട് വരാം. ഈ ഒരു വീഡിയോൻ്റെ മെയിൻ കണ്ടൻറ് എന്ന് പറയുന്നത് ഈ ഒരു റിവിഷൻ നോട്ട് മേക്കിംഗ് ആണ്. അപ്പോൾ ഈ ഒരു നോട്ട് ഞാൻ എങ്ങനെയാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ, മൺഡേ തൊട്ടിട്ട് സാറ്റർഡേ വരെ നമ്മൾ ഒരുപാട് ടോപ്പിക്കുകൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു നാലഞ്ചോളം പേജുകളെങ്കിലും ആ ഒരു ടോപ്പിക്കുകൾ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു എക്സാമിനേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് എന്താണ് നോക്കി വിടേണ്ട ഒരുപാട് സബ്ജക്ട്സ് നമുക്ക് കവർ ചെയ്ത് പോകണം. അല്ലെങ്കിൽ ഒരു എക്സാമിന് പോകുന്നതിന് മുന്നേ ഒരുപാട് സബ്ജക്ട്സ് നമ്മൾ കവർ ചെയ്യാനുണ്ട്. ഹിസ്റ്ററി മാത്രമല്ല, ഒരുപാട് സബ്ജക്റ്റ് നമ്മുടെ സിലബസിൽ തന്നിരിക്കുന്ന എല്ലാ സബ്ജക്റ്റും നമുക്ക് കവർ ചെയ്ത് തീർക്കണം. അപ്പോൾ നമ്മൾ ഈ അഞ്ചാറ് പേജ് എഴുതി വെച്ചിരിക്കുന്നതിനെ എല്ലാം കൂടി ഒന്ന് കംപ്രസ് ചെയ്തിട്ട് ജസ്റ്റ് വൺ വേർഡായിട്ട് എഴുതുന്ന ഒരു മെത്തേഡാണ് ഞാനിപ്പോൾ ഇവിടെ ഫോളോ ചെയ്യുന്നത്. അതായത് എനിക്ക് ഞാൻ മറന്നു പോകാൻ ചാൻസ് ഉള്ള കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു റിവിഷൻ നോട്ടിനകത്ത് ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഈ ഒരു ടെക്നിക്കിൻ്റെ പേരെന്ന് പറഞ്ഞാൽ മേക്കിംഗ് നോട്ട് ഔട്ട് ഓഫ് എ നോട്ട് എന്നാണ് ഈ ഒരു ടെക്നിക്കിൻ്റെ പേര്. നമ്മൾ ഈ ഒരു നോട്ടിനകത്ത് എഴുതുന്നതെന്ന് പറഞ്ഞാൽ ഫാക്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് മെയിനായിട്ട് നമ്മൾ ഈ ഒരു നോട്ടിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിരിക്കും ചെയ്യുന്നത്. ബാക്കിയല്ലാത്ത സ്റ്റോറി പാർട്ട്, ഇപ്പോൾ ഹിസ്റ്ററി എന്നൊക്കെ പറയുമ്പം എന്താണ് സ്റ്റോറി ആയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഓർത്തിരിക്കാൻ നമുക്ക് വലിയ പ്രയാസം കാണില്ല. പക്ഷേ ഫാക്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ മറന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങളാണ് ഈ ഒരു നോട്ടിനകത്ത് നമ്മൾ എഴുതി. ഈ വീഡിയോയിൽ ഇതാ ഇപ്പം ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന ആ ഒരു നോട്ട് കണ്ടാൽ തന്നെ അറിയാം. ആ ഒരു നോട്ട് എടുത്ത് നോക്കിയാൽ ചിലപ്പം വേറൊരാൾക്ക് ഈ ഒരു നോട്ടിൽ എന്താണ് എഴുതി വെച്ചിരിക്കുന്നതെന്ന് മനസ്സിലാവില്ല. അത് എനിക്ക് മാത്രമേ മനസ്സിലാവത്തുള്ളൂ. അതാണ് ഈ നോട്ടിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് വർക്കിംഗ് ആണെങ്കിൽ ഈ ഒരു മെത്തേഡ് അഡോപ്റ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. ഇതേപോലെ നമുക്ക് ഓരോ സബ്ജക്റ്റിനും ഇതുപോലൊരു റിവിഷൻ നോട്ട് നമ്മൾ റെഡിയാക്കി വെക്കുന്നത് എക്സാമിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പം ഒരു കാര്യം കൂടി പറയാനുണ്ട്, വീഡിയോ തുടങ്ങിയപ്പോൾ തൊട്ടേ സബ്സ്ക്രൈബും ലൈക്കും കാണിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാൻ ഇഷ്ടമില്ലാത്തവരെ ജസ്റ്റ് ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഈ ലൈക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഈ വീഡിയോ റെക്കമെൻഡേഷനായിട്ട് കറക്റ്റ് ഓഡിയൻസിലേക്ക് ചെല്ലും.